ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദ വൈൽഡ് റൈഡറിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. കുറേ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബേർഡ്സിൻ്റെ എഡിറ്റിംഗ് ഒരു വീഡിയോ ആക്കി ചെയ്തു തരണം എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, എഡിറ്റിംഗ് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലാത്തൊരു വശമാണ്. ഞാൻ ചെയ്യുന്നത് മൊബൈലിലാണ്, ലൈറ്റ് റൂമും സ്നാപ്സീഡും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത് ഇവിടെ കാണിച്ചു തരാം. ഇതാണ് നമ്മളിന്ന് എഡിറ്റ് ചെയ്യാൻ പോകുന്ന ഫോട്ടോ. സൺബേർഡാണ്. ഞാനെൻ്റെ 7300mm അനുസരിച്ച് എടുത്തൊരു ഫോട്ടോ ആണ്. അപ്പോൾ ഇതിൻ്റെ എഡിറ്റിംഗ് നമുക്ക് നോക്കാം. ലൈറ്റ് റൂമും സ്നാപ്സീഡുമാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഇതിനെ ലൈറ്റ് റൂമിലേക്ക് സെൻഡ് ചെയ്യണം. ഞാൻ ഓൾറെഡി ലൈറ്റ് റൂമിലേക്ക് സെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ അവിടെ പോയി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓൾ ഫോട്ടോസ് എടുക്കുന്നു, ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതിന് നമുക്ക് എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ക്രോപ്പിംഗ് ആണ്. ഇതിന് ഞാൻ എങ്ങനെയാണ് ക്രോപ്പ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊന്ന് ഹൊറിസോണ്ടൽ ആണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വെർട്ടിക്കൽ ആണെങ്കിൽ ചെയ്യാം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് റൂൾ ഓഫ് തേർഡ് വെച്ചിട്ടാണ്. ആ ഒരു റൂൾ ഓഫ് തേർഡ് അപ്ലൈ ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ ഫോട്ടോ കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആവും. റൂൾസ് എല്ലാം എന്ന് പറയുന്നത് നമ്മളുടെ ഫോട്ടോൻ്റെ ഫ്രെയിമിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ റൂൾ ഓഫ് തേർഡ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, ക്രോപ്പിംഗ് അവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ എക്സ്പോഷർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇതൊരല്പം ഓവറായിട്ട് എക്സ്പോസ് ചെയ്തതാണ്, അതുകൊണ്ട് നമുക്കൊന്ന് ലൈറ്റായിട്ട് അണ്ടർ എക്സ്പോഷർ ചെയ്യണം. ഓക്കെ, എക്സ്പോഷർ ഒന്ന് -0.3 വെച്ചിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ഒന്നൊരല്പം കൂട്ടി കൊടുക്കാം, കുറച്ച് മതി. നമ്മൾ പക്ഷീൻ്റെ സ്വാഭാവികത ഒന്നും നഷ്ടപ്പെടുത്തുന്നില്ല, എല്ലാം അതിനനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈലൈറ്റ് ഇവിടെ ഒന്ന് ഒരല്പം കുറക്കുന്നുണ്ട്. അതുപോലെ ഷാഡോസ് ഒന്നൊരല്പം ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഷാഡോ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈറ്റ് നമ്മളൊന്നും ചെയ്യുന്നില്ല. വൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് കളർ ഉണ്ടെങ്കിൽ അതിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അത് പോസിറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ വൈറ്റ് കൂടും, നെഗറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ വൈറ്റ് കുറയും. അതേപോലെ തന്നെ ബ്ലാക്ക് നെഗറ്റീവിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലാക്കിൻ്റേത് ഷെയ്ഡ് കൂടും, പോസിറ്റീവിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലാക്കിൻ്റേത് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ബ്ലാക്ക് വേണം, കാരണം അതിൻ്റെ ചുണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്ലാക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ ചെയ്ത് കഴിഞ്ഞു. അടുത്തതിൽ വരുന്നത് കളർ എന്നുള്ളതിൽ വരുന്നത് നമ്മളിവിടെ ടെമ്പറേച്ചർ ടിൻറ്റ്, ഇത് രണ്ടും ഒന്നും ടച്ച് ചെയ്യുന്നില്ല. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ടോണൊക്കെ ഒന്ന് മാറിപ്പോവും, അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ അത് ചെയ്യുന്നില്ല. വൈബ്രൻസും സാച്ചുറേഷനും നമ്മൾ ഒരു പൊടിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പൂവും അതുപോലെ അതിൻ്റെ വയറിൻ്റെ കളറൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. ചെറിയ രീതിയിൽ മതി ധാരാളം. ഇനി അടുത്തതിൽ ഇതിൽ നമ്മൾ ടെക്സ്ചർ, ക്ലാരിറ്റി ഇത് രണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതും ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം. അതായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി കിട്ടും. ഇതിൽ വിഗ്നറ്റ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാം. വിഗ്നറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 4 സൈഡിലും ഡാർക്ക് ഷെയ്ഡ് വരും. അത് നമ്മൾ ഇവിടെ ചെയ്യുന്നില്ല, അതിന് കുറച്ചും കൂടി ബെറ്റർ സ്നാപ്സീഡ് ആണെന്നാണ് തോന്നുന്നത്. അതുപോലെ അടുത്ത ഓപ്ഷനിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നു. ഇതിൽ ചെയ്യുന്നത് ഷാർപ്നെസ് ആണ്. ഷാർപ്നെസ് ഞാൻ ഏകദേശം ഒരു 70-75 ആ റേറ്റിലാണ് കൊടുക്കാറ്. അതാകുമ്പോൾ അത്യാവശ്യം ഫോട്ടോ ഷാർപ്പായി കിട്ടും. പിന്നെ വേറെ ഒന്നും നമുക്ക് കൊടുക്കണം, ഡീറ്റെയിൽസ് നമുക്കൊന്ന് ഒരല്പം കൂടി കൊടുക്കാം. കറക്റ്റ് ആ ഡീറ്റെയിലും കാര്യങ്ങളൊന്ന് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി. പിന്നെ മാസ്കിങ്, അതും ഷാർപ്പ് ഒന്ന് കൂട്ടാൻ പറ്റും. നോയ്സ് റിഡക്ഷൻ, ഈ ഒരു ഫോട്ടോൻ്റെ ISO 200 അതുകൊണ്ട് തന്നെ നോയ്സോ കാര്യമൊന്നുമില്ല. ഏകദേശം 500 അല്ലെങ്കിൽ 800 ആ റേഞ്ചിൽ ISO വരുന്നുണ്ടെങ്കിൽ ഫോട്ടോന് നോയ്സ് കൂടും. ആ ഒരു ടൈമിൽ നമുക്ക് ഈ നോയ്സ് റിഡക്ഷൻ കൊടുക്കാം. അതും കൊടുക്കുമ്പോൾ ഒരുപാട് കൊടുക്കാൻ പാടില്ല, മാക്സിമം 100 അല്ല ഏകദേശം ഒരു 20-30 ആ റേഞ്ച് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു 50 അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ പക്ഷീൻ്റെ ആ ഫെദർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മിസ്സാവും. ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഫെദറിൻ്റെ ഡീറ്റെയിൽസ് അവിടെ പോയി കഴിഞ്ഞു. അത് നോയ്സ് റിഡക്ഷൻ ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ ആ ഡീറ്റെയിൽസ് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഇതിന് 200 ISO ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് നോയ്സ് റിഡക്ഷൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരു 500 അല്ലെങ്കിൽ പോട്ടെ ഒരു 800 അതിന് മുകളിലൊക്കെ വരുന്ന ഫോട്ടോ ആണെങ്കിൽ എന്തായാലും നമുക്ക് നോയ്സ് റിഡക്ഷൻ അത്യാവശ്യമായിരിക്കും. കാരണം അത്യാവശ്യം നോയ്സ് വരും. 800 നമ്മുടെ ബേസിക് ക്യാമറ ആകുമ്പോൾ നോയ്സൊക്കെ അത്യാവശ്യം ഉണ്ടാകും. അപ്പോൾ അത് കുറയ്ക്കാൻ ഏകദേശം ഒരു 30 വരെ കൊടുക്കാം. അതുപോലെ കളർ നോയ്സും രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നോയ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഇത്ര ചെയ്യുന്നുള്ളൂ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് ആ ഫോട്ടോൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടാനേ പാടില്ല. അതെന്താണോ അതിൻ്റെ കളർ അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
ഒന്ന് ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഫ്രെയിമിങ് കാര്യങ്ങളും കറക്റ്റ് ചെയ്യണം. അത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇവിടെ ഫോട്ടോ സേവായി കഴിഞ്ഞു. ഓക്കെ, സേവായി. ഇനി നമുക്കിതിനെ സ്നാപ്സീഡിൽ പോയി ബാക്കി പരിപാടി ചെയ്യണം. അപ്പോൾ നമ്മൾ ലൈറ്റ് റൂമിൽ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത ഫോട്ടോ ആണിത്. ഇത് നമ്മൾ ഇനി സ്നാപ്സീഡിലേക്ക് ആഡ് ചെയ്യണം. ഞാൻ ഓൾറെഡി സ്നാപ്സീഡിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണിത്. സോ നമുക്കിവിടെ ഇതിൻ്റെ പ്രീസെറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ട്യൂൺ ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കോൺട്രാസ്റ്റ് പറ്റും, സാച്ചുറേഷൻ, ആംബിയൻസ്, ഹൈലൈറ്റ്, ഷാഡോ, വാംത്ത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി എല്ലാം ലൈറ്റ് റൂമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിതൊന്നും ഇനിയിപ്പോൾ ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ ചെയ്യുന്നത് സെലക്റ്റീവ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കണ്ണും കൊക്കും കുറച്ചും കൂടി ഒന്ന് ഷാർപ്പ് ചെയ്യുന്നതാണ്. അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊന്നും കൂട്ടും. അപ്പോൾ ഇവിടെ കണ്ണിൽ നമ്മൾ ആഡ് ചെയ്യുന്നു, അല്പം കോൺട്രാസ്റ്റ് കൂട്ടുന്നു, സാച്ചുറേഷൻ കൂട്ടുന്നു, 10 സ്ട്രക്ചർ അതേപോലെ കുറച്ച് കൂട്ടുന്നു. അടുത്തതിൻ്റെ കൊക്കിൻ്റെ മുകളിലാണ്, ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിനും കോൺട്രാസ്റ്റ് കൂട്ടുന്നു, സ്ട്രക്ചർ കൂട്ടുന്നു. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അതവിടെ കഴിഞ്ഞു. അടുത്തത് ഹീൽ ചെയ്യാം. ഹീൽ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മായ്ച്ച് കളയാനാണ്. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത പറയുന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു എലിയും അതിൻ്റെ താഴത്തെ ഇതുമാണ്, വേറെ ഒന്നുമില്ല. അത് മായ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ ഒരു ടൂളിനെ കാണിക്കാൻ വേണ്ടി ഞാൻ മായ്ക്കുന്നത് മാത്രം. നമുക്ക് ആ ഹീലിങ്ങിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗമാണോ നമുക്ക് മായ്ച്ചിട്ടുള്ളത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് കൊണ്ടുപോയാൽ മതി. ഓക്കെ, നമുക്കിതിലിപ്പോൾ ഇവിടെ താഴെ 2 ആരോസ് ഉണ്ട്. ചേഞ്ച് ചെയ്ത് മാറ്റണമെങ്കിൽ നമുക്കിവിടെ പ്രസ് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകാനും പറ്റും. ഓക്കെ, നമുക്കിപ്പോൾ അതൊന്ന് മായ്ച്ച് കളയണം. അത് മായ്ച്ച് താഴത്തെ ഈ ഒരു ഇതൊന്ന് മായ്ച്ച് കളഞ്ഞു. ഇപ്പോൾ അവിടെ ആ സംഭവം ഇല്ലതായിട്ടേ ഇല്ല. ഇപ്പോൾ നമ്മളെ മെയിൻ സബ്ജക്റ്റിൻ്റെ മുകളിൽ വരുന്ന ഒന്നും ഇതുപോലെ ചെയ്യാൻ നിൽക്കരുത്. കാരണം ആ ഫോട്ടോ മൊത്തം കൊളായി പോകാൻ ചാൻസ് ഉണ്ട്. മെയിൻ സബ്ജക്റ്റിൻ്റെ മുകളിൽ ഒന്നും ഇല്ലാത്തത് മാത്രം, അതായത് ഫ്രെയിമിൽ മാത്രം നമുക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ നമുക്ക് വേണമെങ്കിൽ ഇതിൽ വീണ്ടും സ്ട്രക്ചർ ഷാർപ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്ട്രക്ചർ ഒരുപാട് കൊടുക്കരുത്, കാരണം ഒരുപാട് കൊടുത്താൽ പടം മൊത്തം ബോറായി പോകും. ലൈറ്റായിട്ട് മാത്രം കൊടുക്കുക, ഒരു 10നുള്ളിൽ മാത്രം വാല്യൂ കൊടുക്കുക. ഷാർപ്നെസ്സും നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ലൈറ്റ് റൂമിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഷാർപ്നെസ്സും സ്ട്രക്ചറിനെ അധികം കൊടുക്കുന്നില്ല. അടുത്ത് ചെയ്യുന്നത് വിഗ്നെറ്റാണ്. ഞാൻ പറഞ്ഞു ലൈറ്റ് റൂമിൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ അതിനെക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ സ്നാപ്സീഡാണ്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു സർക്കിൾ ഉണ്ട്. ഈ സർക്കിൾ വെച്ച് നമുക്ക് മെയിൻ സബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത് അതിന് പുറമേ മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് അകത്ത് ബ്രൈറ്റ്നസ് വേണമെങ്കിൽ ബ്രൈറ്റ്നസ് കൂട്ടാം. ഇവിടെ തൽക്കാലം ബ്രൈറ്റ്നസ്സോ കാര്യമൊന്നും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, നമ്മുടെ ഫോട്ടോ ഫൈനലി സെറ്റായി കഴിഞ്ഞു. ഇതിലപ്പുറം ഇതിന് കാര്യമായിട്ട് എഡിറ്റിങ്ങോ കാര്യമൊന്നും വേണ്ട. ഈ ലാസ്റ്റ് പാർട്ട് വരുന്നത് വാട്ടർമാർക്കാണ്. ഇതിൽ ടെക്സ്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അതല്ല, വാട്ടർമാർക്ക് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൊടുക്കാം. ഡബിൾ എക്സ്പോഷർ യൂസ് ചെയ്താൽ മതി. ഡബിൾ എക്സ്പോഷർ യൂസ് ചെയ്യാം. അവിടെ പ്ലസ് ബട്ടൺ ഉണ്ട്. ഏത് ഫോൾഡറിലാണോ നിങ്ങളുടെ വാട്ടർമാർക്ക് സേവ് ചെയ്തിട്ടുള്ളത് അവിടെ പോവാം. അതുപോലെ ഇവിടെ നമുക്ക് ഈ നടുക്കത്തെ ഓപ്ഷൻ ഉണ്ട്, അത് പോയി കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് കൊടുക്കുക. ഡീഫോൾട്ടായിട്ട് വരുമ്പോൾ പടം ഒന്ന് ഡിമ്മാവും. നമ്മളുടെ വാട്ടർമാർക്കിനായിരിക്കും പ്രിഫറൻസ് കിട്ടുക. അത് മാറ്റി നമുക്ക് ഫോട്ടോന് പ്രിഫറൻസും കൊടുക്കണം, വാട്ടർമാർക്കും തെളിഞ്ഞ് കാണണം. അപ്പോൾ ലൈറ്റിന് കൊടുക്കുക, അല്ലെങ്കിൽ ആഡ്, സബ്ട്രാക്ട്, ഓവർലേ, ഡാർക്ക്, ഇങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒന്നിൽ ആഡ് കൊടുക്കാം. ആഡ് കൊടുക്കുമ്പോൾ അത് വല്ലാണ്ട് നമുക്ക് കുറച്ച് ഓവറായി കാണും. അതേപോലെ നമുക്ക് അതിൻ്റെ എഡ്ജും കാണും, നമുക്കത് ആവശ്യമില്ല. അതുകൊണ്ട് ലൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊന്നും കാണില്ല. നമുക്ക് വേണ്ടത്ര ചെറുതാക്കാം. ഇതിനൊരു ലിമിറ്റ് വരെ ചെറുതാക്കാൻ പറ്റുള്ളൂ. സോ അത് സെറ്റാക്കിയതിന് ശേഷം വാട്ടർമാർക്കുമായി ഇനി ഫോട്ടോ സേവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട്. സ്നാപ്സീഡിൽ നിന്നുള്ള ഫോൾഡറിൽ പോയി ഓപ്പൺ ചെയ്തതാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഡീറ്റെയിലോ കാര്യങ്ങളോ അധികം മിസ്സായിട്ടില്ല. ഫോട്ടോ അങ്ങനെ തന്നെയുണ്ട്. വലിയ രീതിയിൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ആ ബേർഡ് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്താണെങ്കിലും അതിൻ്റെ ഒരു സ്വാഭാവിക കളറും അതിൻ്റെ ഒരു ഇതും നമുക്ക് അത്യാവശ്യമാണ്. അത് മാറ്റി മറിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അത് നമുക്ക് ഓവറായിട്ട് എഡിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. എല്ലാ ഫോട്ടോയും ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ് എഡിറ്റിംഗ് ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ കൂടുതൽ വീഡിയോക്കായി ബെൽ ബട്ടൺ അമർത്താം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും കിട്ടും. താങ്ക് യു.